കോക്കൂന്റെ മുട്ട പൊട്ടിയിട്ടുണ്ട്. ഷാർക്ക് അടിച്ചടിയുണ്ടോ? ഈ ഒരു ടൈപ്പ് കിളി നമ്മളെ ഇത്രയും വലിയ കേജിൽ പറക്കാൻ വേണ്ടി പോകുന്നത്. എത്ര വെറൈറ്റി പുതിയൊരു സാധനവും കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല കുറെ വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. യെസ്, ഇനിയിപ്പോൾ കാറ് റിവേഴ്സ് കയറ്റണം. നമ്മളിവിടെ ഇപ്പോൾ മഴ പെയ്തേ വഴി മൊത്തവും പൊളിഞ്ഞടക്കുക. ഇനിയിപ്പോൾ റിവേഴ്സ് കയറ്റിയാലേ നടക്കുകയുള്ളൂ. ഓക്കെ, ഇറങ്ങാം നമുക്ക്. യെസ്, ഇറങ്ങി. നിധി ഓടിവാ, ഒരു കാര്യമുണ്ട്, ഓടിവാ. ലക്കി എന്തിയേ? ആ, എൻ്റെ ലക്കി ഇവിടെ കിടക്കുന്നു. എൻ്റെ ലക്കി ഇവിടെ കിടക്കുന്നു. അപ്പോൾ കമോൺ, ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് നിനക്ക്. ഓടിവാ. നമ്മളെ വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞത്. ഇവിടെയൊക്കെ പെയിൻറ്റൊക്കെ മറിയല്ലേ, കുറച്ച് അടിപൊളിയായിട്ടില്ലേ, കുറച്ച് വൃത്തിയായിട്ടില്ലേ. അന്ന് നമുക്ക് നല്ല രീതിയിൽ മഴയൊക്കെ പെയ്ത് ഒന്ന് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. തൂണിൻ്റെ കളർ മാറിപ്പോയി അല്ലേ നിധി? നമുക്ക് തൂണിൻ്റെ ചെറിയ കളർ മിസ്റ്റേക്ക് വന്നുപോയി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു സാധനവും കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായിരിക്കും? കിളിയായിരിക്കും. പക്ഷേ ഇതുവരെ നമ്മളെ ചാനലിൽ ഈ ഒരു ടൈപ്പ് കിളി, നമ്മളെ ടൈപ്പ് കിളിയല്ല, ഈ ഒരു കളർ സ്കീം വന്നിട്ടില്ല. അത്ര കിടിലുമാണ്. ഞാൻ പറയട്ടെ, പ്രാവിനെയാണ് മേടിച്ചേക്കുന്നത്. ഏതിനെയായിരിക്കും? അന്ന് നമ്മൾ കണ്ട പെൻഗ്വിൻ? ഇല്ല, പെൻഗ്വിനല്ല. വേറെ അവിടെ കണ്ട വേറെ ഏതെങ്കിലും? പക്ഷേ നമ്മൾ അന്ന് അവിടെ പോയപ്പോൾ ഇത് കണ്ടില്ലായിരുന്നു. ഇത് കിടിലം വെറൈറ്റിയാണ്, കുറച്ച് റയർ സാധനമാണ്. റയർ സാധനം ഒരുപാട് സ്ഥലത്ത് തപ്പിയിട്ടാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് തുറക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ എവിടുന്ന് ഇത് വാങ്ങിച്ചത് എന്നെല്ലാം കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് നിധിക്ക് ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, യെസ്. അപ്പോൾ ദേ നമ്മൾ വീണ്ടും അന്ന് വന്നൊരു സ്ഥലത്ത് തന്നെ വീണ്ടും എത്തി. നമ്മളിത് മൂന്നാമത്തോട്ടമാണ് ഇവിടെ വന്നേക്കുന്നത്. ഇവിടുന്ന് നമ്മളിന്ന് കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല, കാരണം നിങ്ങൾ ഒരുപാട് വട്ടം ഇത് കണ്ടിട്ടുള്ളതല്ലേ. കിളികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? ഇതിലിപ്പോൾ ഏത് കിളിയാണ് ഇഷ്ടം? ഇതിലിപ്പോൾ ഏത് കിളിയാണ് ഇഷ്ടം? ആഹാ, ഫിംഗേഴ്സിലെ ലവ് ബേർഡ്സിന്. ആഹാ, അപ്പോൾ ഇവരാരെയല്ല നമ്മൾ എടുക്കാൻ വേണ്ടി വന്നത് ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ നമ്മൾ മോളിൽ കയറി അന്ന് ഞാൻ ഇതിൻ്റെ അകത്ത് മൊത്തം ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മാത്രമല്ല, ആ സൈഡും അപ്പുറ സൈഡും ഉണ്ടായിരുന്നു. അതെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. കുറേ വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കിളി കൊണ്ടകത്ത് ഇടാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തേക്കുന്നത് ഇവരെയാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലെത്താം. യെസ്, കണ്ടായിരുന്നല്ലോ. അപ്പോൾ നിധി തുറന്നു നോക്കിക്കോ. രണ്ടും രണ്ട് കളറാണ് കേട്ടോ, അതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും തുറന്നു നോക്കിക്കോ. ലക്കി ഇങ്ങ് വാ. ഇതെന്താ? ലക്കി തുറന്നപ്പോഴേ വന്നു. ഇതെന്തോന്നടാ ഇത്? ഇതേ കളർ നോക്കടി. ഇത് മറ്റേ ഡ്രസ്സിൽ മറ്റേ ചൈനീസ് നേപ്പാളി ഭാഷ എഴുതിപ്പിക്കൂലേ, അത് കണക്കിരിക്കുന്നു. ഈ ബ്രൗണിന്റെ പേര് കേട്ടാ നിനക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും, പക്ഷെ ഇപ്പൊ പറയുന്നില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? കൊള്ളാം, അടിപൊളിയായിട്ടല്ലേ? നമ്മളെ കിളിക്കുള്ളി ഇങ്ങനത്തെ ഒരു കളർ ഇല്ലല്ലേ? ഇല്ല. പ്യുവർ വൈറ്റ് ഉണ്ട്, പ്യുവർ ബ്രൗൺ ഉണ്ട്. ലക്കി നോക്കിക്കേ, ലക്കി നോക്കിക്കേ, ആൾക്കാരെ നോക്കിക്കേ. എന്തോ ഒരു കള്ളത്തെ. ഇല്ല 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 ഇല്ല, നമുക്ക് വേണ്ട, നമുക്ക് തിരിച്ചു കൊടുക്കാം. ഓ, എവിടെന്നെങ്കിലും ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. വേണ്ട, നമുക്ക് വേണ്ട. ഇല്ല ഇല്ല, അമ്മ എടുക്കൂല. ലക്കിക്ക് ഇപ്പോൾ ഒരു അസൂയ എന്ന് വെച്ചാൽ നമ്മൾ ഇവരെ കൊണ്ടുവന്നില്ലേ, അത് കണ്ടപ്പോൾ ലക്കിക്ക് ഒരു അസൂയ. നിധി ഓടി വന്ന് എടുക്കുമെന്ന്. നീ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞേ. നീ പറഞ്ഞ എല്ലാവരും കേൾക്കും, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. നീ ഒന്ന് പറഞ്ഞേ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ. എന്നാലും ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കെ. പറയോ? ഓക്കെ. അപ്പോൾ ഇവിടെ ഒന്നോ. അപ്പോൾ നമ്മളിതേ ഇവരെ കൂട്ടിക്കൊണ്ടിടാം അല്ലേ നിധി? അപ്പോൾ നമ്മളിതേ ഇന്ന് പുതിയ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള രണ്ട് ആൾക്കാരെ തുറന്നു വിടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇത്ര നാൾ വിട്ടതില്ലേ, നമുക്ക് കണ്ണ് നല്ല ബ്യൂട്ടി ആയിട്ടുള്ളതുണ്ടായിരുന്നു, നമ്മുടെ കാലിൻ്റെ ബൂട്ട് നല്ല ബ്യൂട്ടി ആയിട്ടുള്ളതുണ്ടായിരുന്നു, ചിറക് നല്ല ബ്യൂട്ടി ആയിട്ടുള്ളതുണ്ടായിരുന്നു. ഇത് നോക്കിക്കേ, പുതിയ ആൾ വന്നപ്പോൾ ആൾ പറന്നിങ്ങ് എത്തി കേട്ടോ. എന്നാടാ നോക്കടി. അങ്ങനെ പുതിയൊരു വെറൈറ്റി നമ്മുടെ പ്രാവിൽ നമുക്ക് പുതിയൊരു വെറൈറ്റി കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഒരെണ്ണത്തിന് എടുത്തോ, വേണമെങ്കിൽ ഞാൻ എടുക്കട്ടെ. കടിക്കൂലടി, എടുത്തോ. ശരി, അപ്പോൾ വാ, ഇതിന് കൊത്തൂലടി. ചേട്ടൻ പലതും ഇങ്ങനെ പറഞ്ഞാണ് എന്നെ കൊണ്ട് ആപ്പിലാക്കുന്നത്. നോക്കിക്കേ, ഇവരെ ഫേസ് നോക്കിക്കേ. എനിക്ക് തോന്നി എന്താ അറിയുമോ, ഈ ഏലിയൻ്റെ ഫേസ് പോലെയല്ലേ?
ചുണ്ടില്ല അവർക്ക്. ഓ ചുണ്ട് കുറവാണ്. ചുണ്ട് കുറവാണ്. കൊത്തൂലല്ല പറഞ്ഞു. ഇപ്പൊ കൊത്തിലല്ല. എവിടെ കൊത്തി? എടി അത് ഫുഡിന് വേണ്ടി. ഇത് നോക്കിക്കേ അവരെ ബാക്ക് മുടി. അയ്യോ തൊപ്പി. നമുക്ക് ഈ മുടിയൊക്കെ വെട്ടിയിട്ടേ കുറച്ച് സ്റ്റൈലിലാക്കി കൊടുക്കൂലേ ബാർബർ ഷോപ്പിൽ? അതേപോലെ ഉണ്ട് ബാക്ക് സെൻറ്റർ ഫ്രീക്കാണ് ഫ്രീക്ക്. ഓ സൂപ്പർ ആയിരിക്കും അല്ലേ? പഞ്ഞി പോലെയാണ് ഇരിക്കണേന്ന്. പഞ്ഞി പോലെ അല്ലേ? ഒരു ശരി തന്നെ. ഇത് നോക്കി. അയ്യോ അടിക്കല്ലേ. നല്ല രസമുണ്ട്. സൂപ്പർ ആയിട്ടില്ലേ? വിടട്ടെ. ഇവർ ആദ്യമായിട്ടാണ് ഇവർ ഇത്രയും വലിയ കേജിൽ പറക്കാൻ വേണ്ടി പോകുന്നത്. ചിലപ്പോൾ ഇവർക്ക് പറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതേ നമ്മളെ കോഴി ഇരിക്കണം നോക്കിയത്. അവിടെ എന്തൊക്കെയോ കുത്തി പെറുക്കുന്നുണ്ട് കേട്ടോ. പോട്ടെ. ഓക്കെ. അവര് കൂട്ടായി. അവൻ കൊത്തണ്. എടാ കൊത്തല്ലേ. അതൊക്കെ അടുത്ത ആളെ എടുക്കാം. ഓക്കെ. ഒന്നും പേടിക്കണ്ട. ഇതിൽ ഏതാ മെയിൽ ഏതാ ഫീമെയിൽ എങ്ങനെ തിരിച്ചറിയും? എളുപ്പമാണിത്. വലുത് മെയിലും ചെറുത് ഫീമെയിലും. അല്ല, അതിനെക്കാട്ടി എളുപ്പത്തിന് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണെന്നറിയുമോ? അതാണ് മെയിൽ. ആ ബ്ലൂ ആണ് മെയിൽ. നമുക്ക് കണ്ടുപിടിക്കാം. ഇത് പല കളറിൽ വരും. നമ്മളെ രണ്ടാമത്തെ ആള്. എനിക്ക് അവനെയും കാട്ടി ഇവന്റെ ചിറവ് കുറച്ചും കൂടി. ഇവളെയും കൂടി ചിറവ് നോക്കിക്കേ. എടി തൊട്ട് നോക്കിക്കേ. ഓ പഞ്ഞാണ്. നീ ഇന്നത്തെ ഇങ്ങനെ പേടിപ്പിക്കണേ. ദേ സെൻട്രൽ സ്പൈക്ക് നോക്കിക്കേ. അടിപൊളിയായിരിക്കുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കേട്ടോ ഇവര്. എടാ വാലൊന്ന് കാണിച്ചു കൊടുത്തോട്ടെ. വാല് നേരത്തെ അവന്റെ പോലെ തന്നെ കേട്ടോ. സൂപ്പർ ആയിരിക്കുന്നു അല്ലേ? തുറന്നിട്ടേക്കട്ടെ. പോട്ടെ. രസമല്ലേ? കോഴി ഓട്ടിക്കണം. കോഴി ഓട്ടിക്കണ. എടാ നീ എന്തിനിപ്പോ ഓട്ടിക്കണേ? കൊത്താൻ വേണ്ടി ചെല്ലണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓട്ടിച്ചത്. സാധാരണ അഗ്രസീവ് അല്ല നമ്മളെ കോഴി. ഇതുവരെ ആരും അറ്റാക്ക് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു പേടി. ഫീമെയിൽ അവിടെ നിൽക്കുകയായിരുന്നു, അതാണ് പോയത്. ഫീമെയിലിൻ്റെ അടുത്ത് ഇപ്പം നമ്മൾ പോയാൽ പോലും അവൻ നമ്മളെ കൊത്താൻ വേണ്ടി വരും. എനിക്ക് തോന്നുന്നു ബ്രീഡാവുന്ന ടൈമാണെന്ന് തോന്നുന്നു. അവർ വെള്ളം നിന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ നിധി എത്ര പ്രാവുകളായി? എത്ര വെറൈറ്റി? 1 2 3 4 5 ഇതായിരിക്കുന്നു. അവരവിടെ ഇരിപ്പുണ്ട്. നിൻ്റെ പെൻഗ്വിനെ നമ്മൾ എടുത്തിട്ടില്ല. ഓക്കെ, നമുക്കത് പെൻഗ്വിനെ നമുക്ക് പിന്നീട് എടുക്കാം. ഓക്കെ, ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്കിക്കേ എന്നാ ബ്യൂട്ടിയാണ്, നോക്കിക്കേ. സൂപ്പറായിരിക്കുന്നു അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട്? അതായത് നമ്മളെ കൂട് പുതിയ ആൾക്കാരെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ വെയിലടിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി, അത് നല്ല നൈസായിരിക്കണം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഒരു കാര്യം പറയാൻ നമ്മളെ കോക്കൂൻ്റെ മുട്ട പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയ മുട്ട മാത്രം കണ്ടു, കുഞ്ഞ് വെളി ഇറങ്ങിയതാണ്. ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും, നോക്കി നോക്കട്ടെ. എടാ നിങ്ങളങ്ങ് മാറിപ്പോക്കോ. മാറിപ്പോക്കോ. ഓക്കെ, ഇത് ഒരു മുട്ട പൊട്ടി കിടക്കുന്നുണ്ടോ? പക്ഷെ കുഞ്ഞിനെ കാണാൻ കിട്ടുന്നില്ല. നിങ്ങൾ കുഞ്ഞിനെയാണ് അതിൻ്റെ അടിയിൽ കയറ്റി വെച്ചേക്കണേന്ന് തോന്നുന്നു. കുഞ്ഞു നീ കാണിക്കൂലല്ലേ? നമ്മൾ കണ്ടു കേട്ടാ. ഇനി ഇരുന്നോ, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ചക്കു ഭയങ്കര സംസാരമാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ ഭയങ്കര സംസാരമാണ്. പിന്നെ ബാക്കി കുഞ്ഞുങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചെന്ന പോലെ നമ്മൾ കൂട്ടിനകത്ത് തന്നെ എല്ലാം റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവരെ കറക്റ്റ് നെയിം എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. ബ്രൗണ വന്നിട്ട് ബട്ടർഫ്ലൈ എന്നാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കറക്റ്റ് നെയിം എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇവർ രണ്ടുപേരുടെയും അത് രണ്ടുപേരും സെയിം ആണോ അതോ വേറെ വേറെ പേരാണോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. എല്ലാ വട്ടവും നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ പറയുന്നത് അല്ലേ സൂപ്പർ പ്രാവെന്ന്. പക്ഷെ നമ്മൾ ഓരോരോ വെറൈറ്റി കൊണ്ടുവരുമ്പോൾ നമുക്ക് അവരെല്ലാവരും നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. നമ്മളെ ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്ഷമ ആർക്കാണ് നിധി? ക്ഷമയായിട്ടിരിക്കും. പക്ഷേ ലക്കിയെ മാത്രമേ നിധി കണ്ടുള്ളൂ. പക്ഷേ നിധി വേറൊരാളെ കണ്ടില്ല. ഫ്രണ്ടിലോട്ട് വാ. ഇതോ അങ്ങോട്ട് നോക്കിക്കേ, ഒരാളിരിക്കണ നോക്കിക്കേ. നമ്മൾ വെള്ളച്ചി കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ വെള്ളച്ചി മോളിൽ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിരിപ്പുണ്ട്. നമ്മളെ നോക്കി നമ്മളെ കൂടെ വന്നിരുന്നോളൂ. രണ്ടുപേര് എൻ്റെ വീട്ടിൽ 2 ആൾക്കാർ വന്നിരിക്കുക. ഇറങ്ങിപ്പോണു. അത് വെള്ളമാണ്. ഓക്കെ,
അയ്യോ കാല് കുരുങ്ങിപ്പോയി കുളിക്കനാടാ ഇറങ്ങി. ഇത് നിങ്ങളെ കുളിക്കടവല്ല കേട്ടോ. അതേ പോകുന്നു. ഒരാളെ കാല് കുരുങ്ങിപ്പോയി, കുഴപ്പമില്ല, ആളെ റിലീസ് ചെയ്തിട്ടുണ്ട്. ആളിറങ്ങി കുളിക്കുന്നത്. ഇവിടെ ഷാർക്ക് അടിച്ചടിയുണ്ടോ? ഇനി മമ്മിയും കാർത്തു കൂടി ഒന്ന് കാണാനുണ്ട്. ഭയങ്കര സർപ്രൈസ് ആയിരിക്കും, അവർ ഭയങ്കര ഇഷ്ടപ്പെടും അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ എന്ത് ചെയ്താലോ. അപ്പോൾ നമ്മളെ പ്രാവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ ഇത്രയും എത്തിച്ചത്. അപ്പം ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൂടുതൽ ഇത്രയും ആക്കി എടുത്തതിന്. അവരെ കിടന്ന് ബഹളം ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ നിധി, നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കാം. ബൈ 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 ബൈ.